ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് പലർക്കും പരിചയമുണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു വീട്ടുപകരണമാണ്. ആളുടെ പേരാണ് ഡീഹ്യൂമിഡിഫയർ. അടിപൊളി പേരാണല്ലോ. ഇനി ഈ കക്ഷി എന്താണെന്നും എന്തിനാണെന്നും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും പറയാം. അതുകൊണ്ട് എല്ലാവരും ദയവായി മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ഈ ഡീഹ്യൂമിഡിഫയർ എന്ന പേരിൽ തന്നെ അതിൻ്റെ ഉപയോഗം അടങ്ങിയിരിക്കുന്നു. ഹ്യൂമിഡിറ്റി അഥവാ ഈർപ്പത്തെ ഇല്ലാതാക്കുകയോ നിയന്ത്രിക്കുകയാണ് ഈ കക്ഷി ചെയ്യുന്നത്. ഇനി എന്തിനാണ് വീടിനുള്ളിലെ ഈർപ്പം ഇങ്ങനെ നിയന്ത്രിക്കേണ്ടത്? നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ കൂടിയ അളവിൽ ഈർപ്പം നിലനിൽക്കുന്നുണ്ടെന്ന് കരുതുക. അത് ഭിത്തിയിലും മറ്റും പൂപ്പലും ഇരുണ്ട പാടുകളും മറ്റും ഉണ്ടാകാൻ കാരണമാകുന്നു. അതുപോലെ തന്നെ ഒരു വൃത്തികെട്ട മണം വരാൻ തുടങ്ങുകയും ആളുകൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, അസുഖങ്ങൾ വരാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു മാർഗമാണ് ഈ ഈർപ്പത്തിൻ്റെ ഉറവിടം കണ്ടുപിടിച്ച് ഇല്ലാതാക്കുക എന്നത്. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ ഈർപ്പം നിയന്ത്രിക്കുന്ന ഉപകരണം അഥവാ ഡീഹ്യൂമിഡിഫയർ വാങ്ങി ഉപയോഗിക്കുക. ഇനി ഈ ഡീഹ്യൂമിഡിഫയർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. അന്തരീക്ഷത്തിലുള്ള ഈർപ്പത്തെ, അതായത് ഹ്യൂമിഡിറ്റിയെ വലിച്ചെടുത്ത് അതിലുള്ള നീരാവിയെ വെള്ളമാക്കി മാറ്റുകയാണ് ഈ കക്ഷി ചെയ്യുന്നത്. അപ്പോൾ ഒരു സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എത്രയാണ് സാധാരണ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഉണ്ടാവേണ്ട ഈർപ്പത്തിൻ്റെ അളവെന്ന്? ശാസ്ത്രീയമായി പറഞ്ഞാൽ ആരോഗ്യകരമായി ജീവിക്കാൻ നമുക്ക് ഈർപ്പം 30 മുതൽ 50% വരെയാണ് വേണ്ടത്. എന്നാൽ കേരളം പോലെയുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇത് ഏകദേശം 60 മുതൽ 70 വരെ ശതമാനമായിരിക്കും. നാം ഈ ഉയർന്ന ഹ്യൂമിഡിറ്റിയിൽ സുഖമായി ജീവിക്കുന്നു. എന്നാൽ യൂറോപ്പ്, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ ഈ ലെവൽ വളരെയധികം കൂടുതലാണ്. ഇവിടുത്തെ ആളുകൾ ഈ കൂടിയ ഹ്യൂമിഡിറ്റിയിൽ അസ്വസ്ഥരാകുകയും പെട്ടെന്ന് തന്നെ രോഗാവസ്ഥയിലെത്തുകയും എല്ലാം ചെയ്യും. എൻ്റെ കയ്യിലുമുണ്ട് ഒരു ഡീഹ്യൂമിഡിഫയർ. എൻ്റെ വീട്ടിൽ പൂപ്പലോ ഈർപ്പമോ ഒന്നും ഉണ്ടായിട്ടല്ല. പിന്നെന്തിനാണ് ഈ ജാതി ഒരു സാധനമല്ലേ? അതാണ് ഈ കഥയിലെ ട്വിസ്റ്റ്. ഈ ഉപകരണം ഉപയോഗിച്ച് തുണികൾ വളരെ എളുപ്പം നമുക്ക് ഉണർത്തിയെടുക്കാം. സത്യാന്നേ. അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഈ തുണികൾ ഉണങ്ങുന്നതിൻ്റെ പുറകിലെ ശാസ്ത്രം എന്ന് പറഞ്ഞാലോ. തുണികൾ അലക്കി കഴിയുമ്പോൾ തുണികളിലുള്ള ജലാംശം നീരാവിയായി മാറി അന്തരീക്ഷത്തിൽ ലയിക്കുന്നു. അപ്പോൾ തുണികൾ ഉണങ്ങി വരുന്നു. ഇതിനെടുക്കുന്ന സമയം പല പ്രദേശങ്ങളിലും വ്യത്യസ്തമായിരിക്കും. അന്തരീക്ഷത്തിലെ ഈർപ്പം കൂടുന്നതനുസരിച്ച് തുണികൾ ഉണങ്ങുവാൻ താമസമുണ്ടാവും. മഴക്കാലത്ത് തുണികൾ ഉണങ്ങാൻ താമസിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. അതേപോലെ തന്നെ തണുപ്പുള്ള രാജ്യങ്ങളിലും ഇതേ പ്രശ്നമുണ്ട്. ഇവിടെ ഓസ്ട്രേലിയയിൽ വിൻ്ററിൽ അഥവാ ശീതകാലത്ത് തുണികൾ ഉണങ്ങിയെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പലരും ഡ്രയർ ഉപയോഗിക്കുന്നത്. പക്ഷെ അതിൽ വേറൊരു പ്രശ്നമുണ്ട്. നല്ല തുണികൾ ഡ്രയർ ഉപയോഗിച്ച് ഉണങ്ങിക്കഴിഞ്ഞാൽ വേഗം തന്നെ തുണികളെല്ലാം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കാരണം വളരെ സിമ്പിളാണ്. ചൂടിൻ്റെ സഹായത്താലാണ് ഈ ഡ്രയറുകളിൽ തുണികൾ ഉണങ്ങുന്നത്. ഈ ചൂടാണ് തുണികളെ നശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഡ്രയറുകൾ തുണികളിൽ നിന്നുള്ള ഈർപ്പം നീരാവിയാക്കി മാറ്റി അതിരിക്കുന്ന മുറികളിലേക്ക് തന്നെയാണ് വിടുന്നത്. അതായത് ഇങ്ങനെ ചെയ്യുന്നത് വഴി വീട്ടിലെ ഈർപ്പം കൂടുകയും തുണികൾ ചൂട് മൂലം നാശമാവുകയും ചെയ്യുന്നു. വ്യത്യസ്ത തരം ഡീഹ്യൂമിഡിഫയറുകൾ വിപണിയിൽ ലഭ്യമാണ്. അവയിൽ ചിലതിന് ബോണസായി ഒരു ഡ്രയർ ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ മിക്കതിനും ഫാൻ, ടൈമർ, വെള്ളം ശേഖരിക്കാനുള്ള ട്രേ, അങ്ങനെ പലതും ഉണ്ടാവും. ഈ ഡീഹ്യൂമിഡിഫയർ ഡിലോങ്ങി എന്ന ഇറ്റാലിയൻ കമ്പനിയുടേതാണ്. ഈ വീഡിയോ അവരുടെ പരസ്യമൊന്നുമല്ല കേട്ടോ. ഒരു നല്ല പ്രൊഡക്റ്റ് ഉള്ളത് പരിചയപ്പെടുത്തുന്നുവെന്ന് മാത്രം. 24 മണിക്കൂറിൽ 25 ലിറ്റർ ഈർപ്പം വരെ നീക്കം ചെയ്യാൻ കഴിവുള്ളതാണ് ഈ ഉപകരണം. ഇതുപയോഗിച്ച് നമുക്ക് വളരെ എളുപ്പം തുണികൾ ഉണങ്ങിയെടുക്കുവാൻ സാധിക്കും. 2-3 മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഒരു വാഷിംഗ് ലോഡ് മുഴുവൻ തുണി ഉണങ്ങി കിട്ടും. തുണികളും കേടാവില്ല, ഈർപ്പവും ഉണ്ടാവില്ല. ഇതിന് 3 സ്പീഡുള്ള ഫാനും 4.5 ലിറ്റർ ശേഷിയുള്ള ടാങ്കുമുണ്ട്. അതുകൂടാതെ 4 ഹ്യൂമിഡിറ്റി സെറ്റിങ്ങുകളും 24 മണിക്കൂർ ടൈമറുമുണ്ട്. ഇതിൻ്റെ ടാങ്കിൽ വെള്ളം നിറയുമ്പോൾ തനിയെ ഓഫ് ആവുകയും ചെയ്യുന്നു. അപ്പോഴെല്ലാം ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ഡീഹ്യൂമിഡിഫയർ വാങ്ങിയൊന്ന് ഉപയോഗിച്ച് നോക്കിയുള്ളൂ. ഞാൻ ഗ്യാരണ്ടി. ഈ വീഡിയോയും ഡീഹ്യൂമിഡിഫയറും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. ഇതുപോലെ പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.